മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. കാസർഗോഡിന്റെ വിളയാട്ട് ഭൂമിയിൽ നിന്നും ദേശിംഗനാടിന്റെ വിസ്ഫോടന ഭൂമിയിലേക്ക് ആദ്യ നിമിഷം ഒരു രംഗശൈലിയുടെ തന്ത്രം ദിവസങ്ങളോടെ പ്രയോഗിച്ചു. പക്ഷേ അത് ഫലം കണ്ടെത്തിയില്ല. കാസർഗോഡ് ആവേശം വിളിച്ചെടുത്തു. ആവേശം തിരിച്ചു പിടിച്ചു. കളിയിലകിന്റെ എല്ലാ ഊട്ടി ഭാഗങ്ങളും മത്സരക്കോട്ടിൽ പ്രകടിപ്പിക്കുമ്പോൾ ആവേശകരമായ പോരാട്ടം പ്രയോഗിച്ച ജിങ്കാരാഭാവങ്ങളുടെ ആദ്യ സെറ്റ് എല്ലുപിടിക്കുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കപ്പെടുന്ന മത്സരം പ്രിയമുള്ളവരെ വ്യക്തമായ ഊരിലേക്ക് വഞ്ചൽ തരംഗത്തിന്റെ തന്ത്രങ്ങൾ ഒഴുകിയ മത്സരത്തിൽ ജിങ്കാന കാസർഗോഡ് തിരിച്ചു വരും. കൈയടിച്ചാൽ നിങ്ങൾ കൈയടിച്ചാൽ ജിങ്കാന കാസർഗോഡ് തിരിച്ചു വരും. പ്രിയമുള്ളവരെ, ഇതാ കൊല്ലത്തിന്റെ ചാമ്പ്യന്മാർ നേടിയെത്തിയ മനോഹരമായ കാഴ്ച. ഇതാ മത്സരക്കോട്ടിൽ കാണികൾ കൈയടിച്ച് സ്വീകരിക്കുന്നു. വീണ്ടും വീണ്ടും ഉയർത്തുന്നു. ആവേശകരമായ പോരാട്ടം പ്രിയമുള്ളവരെ, രംഗത്തിന്റെ വലിയ ആവേശമില്ല. ഈ മത്സരക്കോട്ടിൽ പൂർത്തീകരിച്ച എൻട്രൻസ് ഉണ്ടാവണം അറിയിക്കുകയാണ്. മജാൻസി ഇന്റർനാഷണൽ സ്പോൺസർ ചെയ്ത ജിങ്കാന മാവുങ്കൽ കാസർഗോഡ് ആദ്യ സെറ്റ് പരാജയപ്പെട്ടുകൊണ്ട് ശരണി ഗിനീഷ് കൊട്ടാരകര സ്പോൺസർഷിപ്പിൽ ഫിഡൽ കാസ്ട്രോ ആദ്യ സെറ്റ് നേടിയെടുത്തിരിക്കുന്നു. രണ്ടാം സെറ്റ് മത്സരം രണ്ടാം സെറ്റ് മത്സരം കോട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അടിച്ചും തിരിച്ചെടുത്തും കൊണ്ടും കൊടുത്തും കണ്ട പോരാട്ടങ്ങൾ കാഴ്ചവെച്ച രണ്ട് ടീമുകൾ ആവേശകരമായ പോരാട്ടത്തിൽ പ്രിയമുള്ളവരെ, രംഗത്തിന്റെ തന്ത്രങ്ങളെല്ലാം ആവാഹിച്ച ഈ മത്സരക്കോട്ടിൽ കൈവലിക്കോട്ടിലെ തൂന്തറവും പഠിച്ചെടുത്ത മത്സരക്കളങ്ങളിൽ നിന്ന് നടത്തിയവർ ഇതാ ജിങ്കാനാമാവുങ്കൽ ആദ്യ സെറ്റിന് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഇരുമ്പാടുന്നിട്ട് മുളയാറി വെച്ച് പൊൻകാരം ചുറ്റാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്ത ചന്തുവിന്റെ ചതിതന്ത്രങ്ങളെ പോലും വെല്ലുന്ന രീതിയിൽ തന്ത്രങ്ങൾ മുനഞ്ഞുകൊണ്ട് മത്സരക്കോട്ടിൽ ആദ്യ നിമിഷം ഫിഡൽ കാസ്ട്രോ അഞ്ചൽ നേടിയുയർത്തുമ്പോൾ അടിക്ക തിരിച്ചടി കൊടുത്തുകൊണ്ട് അടിച്ചു തിരിച്ചു പിടിച്ചുകൊണ്ട് ഫിഡൽ കാസ്ട്രോ മത്സരക്കോട്ടിൽ എല്ലാ പോരാട്ട വീരത്തിന്റെ അവസാന അടവുകളും അടുത്ത് പ്രയോഗിച്ചുകൊണ്ട് കൊല്ലത്തിന്റെ പോരാട്ടങ്ങൾ എന്നാൽ ലീഡ് വ്യക്തമാക്കിക്കൊണ്ട് മത്സരം വിജയിച്ച ഗ്രാൻഡ് ഫിനാലയിലേക്ക് കൈയടിച്ചു സ്വീകരിക്കുക. പ്രിയമുള്ളവരെ, ഒരു നല്ല കൈയടി. പ്രിയമുള്ളവരെ, ഫിഡൽ കാസ്ട്രോ അഞ്ചൽ മത്സരത്തിൽ പരാജയം.